പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമസ്കാരം. കുറുകുടലിൻ്റെ ഈ അധ്യായം ബാനർജിക്ക് സമർപ്പിക്കുന്നു. മലയാള നാടൻപാട്ട് ശാഖയിൽ വളരെ പ്രശസ്തനായ നാടൻപാട്ട് ഗായകനും ചിത്രകാരനുമായിരുന്ന PS ബാനർജി മലയാളക്കരയിൽ ഓടി നടക്കുകയും ചിത്രം വരയ്ക്കുകയും പാട്ട് പാടുകയും സാംസ്കാരിക കലാമേളകളിൽ സജീവമായിരുന്ന ബാനർജി അകാലത്തിൽ നമ്മളെ വിട്ടുപിരിഞ്ഞു. മലയാളത്തിലെ പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ ബാനർജിയെ ഓർത്തുകൊണ്ട് എഴുതിയ കവിത കുറുകുടലിൽ നിങ്ങൾക്ക് കേൾക്കാം. ഈ നാടൻ പാട്ടുകളെ, അതിൻ്റെ താളങ്ങളെ, അതിൻ്റെ ഈ വാക്കിൻ്റെ പ്രത്യേകതകളെ എല്ലാം കവിതകളിലേക്ക് ആവാഹിക്കുന്ന രീതി മലയാളത്തിനുണ്ട്. അത് പുതിയ കാലത്ത് വരുമ്പോൾ കാവാലം നാരായണ പണിക്കരിൽ നമുക്കത് കാണാൻ സാധിക്കും, കടമ്മനിട്ട രാമകൃഷ്ണൻ കാണാൻ സാധിക്കും, ഡോക്ടർ അയ്യപ്പ പണിക്കരിൽ കാണാൻ സാധിക്കും, D വിനയേന്ദ്രന് കാണാൻ സാധിക്കും. അങ്ങനെ കുറേയേറെ കവികളിൽ ഈ നാടോടിപ്പാട്ടിൻ്റെ ഒരു ഊർജം കാണാൻ സാധിക്കും. അതേസമയം നാടൻ പാട്ടുകളെക്കുറിച്ച് കവിതകൾ ഉണ്ടായിട്ടുണ്ട്. പാട്ടുകൾ എന്നുള്ള കവിത, നാടൻ പാട്ടുകളുടെ പ്രാധാന്യം പറയുന്ന കവിതകൾ, വള്ളത്തോടക്കമുള്ളൊരു നാടൻ പാട്ടുകൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് എഴുതിയിട്ടുണ്ട്. അതേസമയം നാടൻ പാട്ട് പാടി കേരളത്തിൽ സഞ്ചരിച്ച ആളുകളെക്കുറിച്ച് പാട്ടുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു കവിതയാണ് ബാനർജി പെരും എന്ന കവിത. ഒരുപാട് നാടൻ പാട്ടുകൾ കേരളീയ സമൂഹത്തെ പാടി കേൾപ്പിച്ച PS ബാനർജി എന്ന പാട്ടുകാരനെ കുറിച്ചുള്ള ഒരു കവിതയാണ്. ഞാനതിലെ ആദ്യത്തെ 2 സ്റ്റാൻസ ചൊല്ലുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൻ ഒളിച്ചുവപ്പിൽ ബാനർജി പാട്ട്, ചീട്ടെടുക്കും തത്തച്ചുണ്ടിൽ ബാനർജി പാട്ട്, അമ്മ തുപ്പും വെറ്റേ മാനിൽ ബാനർജി പാട്ട്, ചെങ്കരിക്കിൽ കോവൽ പൂവിൽ ബാനർജി പാട്ട്, താകതൈ തക താകതൈ തക താകതൈ തകതോം, താകതൈ തക താകതൈ തക താകതൈ തകതോം, പാൽമുലയിൽ പച്ച തേച്ച പപ്പായ ചോട്ടിൽ കാക്ക കൊത്തിക്കൊണ്ടുവന്ന തെച്ചിക്കമ്മലിൽ, കാട്ടുമൈന കാവൽ നിൽക്കും മഞ്ചാടിക്കൊമ്പിൽ, ടോർച്ചടിക്കും വെട്ടമായി ബാനർജി പാട്ട്, താകതൈ തക താകതൈ തക താകതൈ തകതോം, താകതൈ തക താകതൈ തക താകതൈ തകതോം. ഇങ്ങനെ തുടരുന്നതാണ് ഈ കവിത. അത് അവസാനം ബോബ് മാർലിയെ ഓർമ്മിച്ചുകൊണ്ട് അവസാനിക്കുന്ന ഒരു കവിതയാണ് ബാനർജി പെരുമ. ഇതിൻ്റെ ഒരു പ്രാധാന്യമായിട്ട് ഞാൻ കാണുന്നത് ഈ നാടൻ പാട്ടുകാരനെ കുറിച്ച് ഉണ്ടായിട്ടുള്ള മലയാളത്തിലെ ഒരേ ഒരു കവിത, ഇതുവരെ ഉള്ളത് ഒരു കവിത എന്നുള്ളതൊക്കെയാണ്.